بركه سامره مقبوره طيبه منا الى حضره النبي المصطفى محمد صلى الله عليه وسلم. اللهم رزقنا في الدنيا زيارته مرارا في الاخره شفاعته يا رب العالمين. حضرته يا ضيق يا ايها المسلمين الصالحون امهات المؤمنين الى حضرات خاصه نبي الله باللباس عليه السلام ورائد الله الكرام وإلى حضرات خصوصا أصحاب البدريين والوهديين والحنينيين والخندقيين والخيبريين والتبوكيين والحذيفيين وسائر الصحابة والصحابيات رضوان الله تعالى عن كل واحد منهم خصوصا من إلى حضرة شيخنا بسندنا شيخ المشارق والمغارب الشيخ محي الدين عبد القلجيري قدس الله تعالى عارفين الشيخ الملكي الدعي قدس الله سبحانه البدري الشيخ الصادري أحمد بن علبان قدس الله سبحانه محي الدين عبد الطاهر الطاهري قدس الله سبحانه خاجا معين الدين جسيل حوزن سلوائي صامن جسال الصادات والأولياء الأجبيري قدس الله سبحانه الله الشيخ ناصر الشيخ شاه الحميد الناهر يسو الله لي قدس الله شيخ ناجد دي أري الأحد القدس الله ليحيى الملاف دي قدس الأمي يحيى اللذل وإلى حضرات أرواي سائر أجداد الصادات القصة وعزيمات القصة وإلى حضرات سائر أولياء الله المدفوني هذه البلدة وإلى حضرات بكل بلي وجدت الله إلى ما كان مشايك إلى مغاربها من لدن آدم إلى يوم القيامة الله ودرهم شرف لا شرف ما فضلنا على فضلهم وكرامة لا كرامات الذي بحقهم جائهم اللهم يسر لنا اللهم يسر لنا اللهم يسر لنا جميع أمور واحد لقلوبنا وأبدائنا بالسلامة العافية في ديننا ودنيانا وكلنا صاحبا في سفرنا خليفة من أهلنا وطمس على وجوه أعدائنا وانصفهم ولا مكانة منا يستطيعون المضي ولا المجيء إلينا اللهم كلنا اللهم اهدنا كلنا فلا فنا شر عذائنا والظالمين والحاسدين والفاسدين والسائلين والنمامين يا رب العالمين اللهم لا تمكن لعذافنا اللهم لا تمكن لعذافنا ولا تسلط عليك ذنوبنا اللهم اعزنا اللهم اعزنا ولا تذلنا اللهم لا تحقرنا ولا تعذبنا ولا تخصنا ولا تمزقنا بعين رسل فاعبدنا من الاخره يا الله يا رحمن يا رحيم يا حي يا قيوم برحمتك نستغيث لا اله الا انت سبحانك اني كنت من الظالمين اللهم لا تضعنا في مقامنا هذا في مجلسنا هذا ذنبا الا غفرت ذنبا الا غفرت لا عيبا لا شذ ولا هما غضبا الا فرجت ولا دينا الا عديت لا غفرت شهيتا ولا عذبا الا دمرت وقهرت ولا فقيرا الا اغنيت لا مسافرا ولا علما الا حصلت ولا سحرا الا ابطلت ولا حيت من حوائجنا ولا هي لك رضا فاهم صلاح الا قضيتها بالصردها وصحلتها يا رجاء سبيل المصطفى محمد صلى الله عليه وسلم ورحمه الله يسر الله الصلاه الماضيه باركنا في هدينا امبارنا ورحمتنا اللهم بارك في مجلسنا هذا بارك الدامتنا بارك ايما يسمعك الصالحين ارحم الرحيم يا سيدنا الله دي مجلس دي رئيس تعليمين ونص دي بارك دي صالح عند بارك ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തരണേ അല്ലാഹ് ഇതുവരെയും പറഞ്ഞു നമ്മുടെ ഇൽമിനെ ആഖിറത്തേക്ക് وعلى عباده الصالح لا تبطن خائبه اللهم انك تعلم ما في ضمائرنا اللهم انك تعلم ما في ضمائرنا في قول انت ولي التفصيل والبيان فاقضيها وأديها بجائش من المصطفى محمد صلى الله عليه وسلم بها ولا يشرف هاي الصادات وفي قرافق اهلنا وفق من نبينا من صانع حج بيتك الحرم وزيارة سيد المصطفى محمد صلى الله عليه وسلم المزارات المعلمة والإقامة وطابعته بالأقوال والأفعال اللهم إنا قد رفعنا بين يدي متوسلا بأنبيائك ورسل ملائكة الله المقربين وعلى عباده الصالح لا تردنا في قائد مقامنا هذا من محض فضلك وجودك ورحمك منك يا أكرم الأكرمين يا أرحم الراحمين فضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അഭിവന്ദ്യ രായ ആദൂർ സാദാത്ത് തറവാട്ടിലെ ഞങ്ങളുടെ ആശാകേന്ദ്രമായ സയ്യിദ് പൂക്കുഞ്ഞി തങ്ങൾ അല്ലഹദൽ, എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സഖാഫി ചിബ്ബാർ, കേരള മുസ്ലിം ജമാഅത്ത് നേതാവ് അബൂബക്കർ ഹാജി സുലൈമാൻ ഹാജി, സ്വാഗത സംഘം ചെയർമാൻ അബ്ദുള്ള കുഞ്ഞി ഹാജി, ജനറൽ കൺവീനർ അബ്ദുറഹ്മാൻ സഅദി, എസ് എസ് എഫ് ജില്ലാ ട്രഷറർ സിദ്ദീഖ് പൂത്തപ്പലം, ജില്ലാ ക്യാമ്പസ് സെക്രട്ടറി ഉമറുൽ ഫാറൂഖ് കുബണൂർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നേതാക്കളെ, സാഹിത്യോത്സവിലെ മഹത്തായ സമാപന സംഗമത്തിൽ അണിനിരന്നിട്ടുള്ള പ്രിയപ്പെട്ട പ്രവർത്തകരെ, ശ്രോതാക്കളെ, കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും നീലഗിരി ജില്ലയിലും സാഹിത്യോത്സവ് നടത്തി വരികയാണ്. നമ്മുടെ ബിഞ്ചു മക്കളുടെ, വിദ്യാർത്ഥി യൗവനങ്ങളുടെ വ്യത്യസ്തങ്ങളായ കഴിവുകളെ കണ്ടെത്തുകയും വേണ്ടുന്ന പ്രോത്സാഹനം നൽകി സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ സാഹിത്യോത്സവ് ആരംഭിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ശ്രേഷ്ഠരായ പൂർവീയ നേതാക്കൾ, എസ് എസ് എഫിന്റെ നേതാക്കൾ സ്വപ്നം കണ്ടതുപോലെ ആയിരക്കണക്കിന് പ്രതിഭകളെ, പ്രഭാഷകരെ, എഴുത്തുകാരെ കേരളത്തിന്റെ കലാമണ്ഡലങ്ങളിലേക്ക്, സാംസ്കാരിക മണ്ഡലത്തിലേക്ക് സംഭാവന ചെയ്യാൻ എസ് എസ് എഫിന് ഈ മഹത്തായ സംരംഭത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ പരിപാടി അൽഹംദുലില്ലാ എസ് എസ് എഫ് ബദിയടുക്ക ഡിവിഷൻ സാഹിത്യോത്സവ് കഴിഞ്ഞ വർഷം കുതിങ്കലിൽ വെച്ച് നടക്കുമ്പോൾ അതിന്റെ പതാക ഏറ്റുവാങ്ങിയത് ഉള്ളേരിയ സെക്ടറിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിരുന്നു. ഏകദേശം പള്ളപ്പാടി എന്ന ഈ സുന്നികൾ തിങ്ങിപ്പാർക്കുന്ന സുന്ദരമായ ഈ ഗ്രാമത്തിലാണ് സാഹിത്യോത്സവ് എന്ന് ആ ധാരണയിലൂടെ തന്നെയാണ് പതാക കൈമാറിയത്. അൽഹംദുലില്ലാ, ഇവിടെ അറിയിച്ചപ്പോ വളരെ ആവേശപൂർവം, സന്തോഷപൂർവം അത് ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ഈ സമയം വരെ ഇവിടത്തെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് വി എസിന്റെ പ്രവർത്തകർ, മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. മറക്കാൻ സാധിക്കുകയില്ല. ഇത് ഇവിടെ ആളുകളെ ഇങ്ങനെ ധരിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല. കഴിഞ്ഞ രാത്രി പേരോട് മുഹമ്മദ് സഹരിയുടെ പ്രഭാഷണവും കഴിഞ്ഞ് പഞ്ചികൽ തങ്ങൾ ഉസ്താദിന്റെ കൂട്ടുപ്രാർത്ഥനയും കഴിഞ്ഞ് സദീഖ് പൂത്തപ്പലമടക്കം ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് വേദി വിട്ടൊഴിഞ്ഞപ്പോ പരിപാടി കഴിഞ്ഞ് പിന്നെയും ഒരു മണിക്കൂർ ഇവിടെ അല്ലറ ചില്ലറ പണിയുമായി കഴിഞ്ഞ് പിരിയുമ്പോൾ മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കളടക്കം ഇവിടെ സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ സിദ്ദീഖിനോട് പറഞ്ഞു. അൽഹംദുലില്ലാ, നമ്മുടെ മഹത്തായ ഈ സാഹിത്യോത്സവിനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി വള്ളപ്പാടിയിലെ പ്രിയപ്പെട്ട പ്രവർത്തകർ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ സാധിക്കുന്ന ഒന്ന് മാത്രമാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. 100,000+ ചെലവ് വരുന്ന ഈ പരിപാടി യാതൊരു വിഷമവുമില്ലാതെ സന്തോഷത്തോടെ എസ് എസ് എഫിന്റെ എന്നൊരു പരിപാടിയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ ഏറ്റെടുക്കുകയുണ്ടായി. അള്ളാഹു എന്നെ സ്വീകരിക്കണം റഹ്മാനെ. ഇവിടെ ഇരിക്കുന്ന സാദാത്തുകളുടെയും പണ്ഡിതന്മാരുടെയും നേതാക്കളുടെയും ആമീൻ പറയുന്ന ഒരുപാട് മുത്തഅല്ലിമീങ്ങളുടെയും ബറക്കത്തുകൊണ്ട്
നീ ഇവർക്ക് അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. രണ്ട് രാപ്പകളില്ലായി നടന്ന ഈ പരിപാടിക്ക് മുഴുവനും ഭക്ഷണം നൽകിയത് നമ്മുടെ സുലൈമാൻ ഹാജിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഭക്ഷണം നൽകുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 10,000, 20,000, 5,000, 10,000 അതുപോലെ തന്നെ 1,000, 2,000 ഒരുപാട് സംഭാവനകൾ നൽകി സ്വന്തം വീട്ടിലെ പ്രാരാബ്ദങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് സാഹിത്യോത്സവിന്റെ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇവിടുത്തെ പ്രവർത്തകരെ, ഇവിടുത്തെ സുന്നി സംഘടനയിലെ മുഴുവൻ അംഗങ്ങളെയും കുടുംബങ്ങളെയും ഈ അവസരത്തിൽ പതിയെടുക്ക ഡിവിഷൻ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ നിലക്കും അഭിനന്ദിക്കുകയാണ്, സ്മരിക്കുകയാണ്. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ. ഇൻഷാഅള്ളാഹ് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഇന്ന് ഇന്ത്യയുടെ 70-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേളയിൽ ഇൻഷാഅള്ളാഹ് അല്പം നമ്മോട് സ്വാതന്ത്ര്യ സന്ദേശം നൽകി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാഅള്ളാഹ് നമ്മുടെ ഈ മഹത്തായ പരിപാടിയിലേക്ക് രാവിലേക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് ഉമ്മമാർ പത്തിരിയും മറ്റും ചുട്ട് അയച്ചിട്ടുണ്ട് നമ്മുടെ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി. ആ ഉമ്മമാർക്ക് അള്ളാഹു തആല സ്വർഗീയ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഈ സാഹിത്യോത്സവിന്റെ വിജയത്തിന് വേണ്ടി വാട്സാപ്പിലൂടെ സാഹിത്യോത്സവിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും വാട്സാപ്പ് എന്ന് പറയുമ്പോൾ ആരും നിരാശയോടെ അല്ലെങ്കിൽ വളരെ നിസ്സാരമായി കാണേണ്ടതില്ല. 10,000, 10,000 ആ വാട്സാപ്പിലൂടെ ഈ വിദേശത്തുള്ള ഒരുപാട് സുഹൃത്തുക്കൾ, ചെറുപ്പക്കാർ, മുതിർന്നവർ സംഭാവന നൽകി ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി വിദേശത്ത് നിന്നും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം ഒരു സന്തോഷം പറയാനുള്ളത്, പതിയെടുക്ക ഡിവിഷൻ പരിധിയിലെ ഒരുപാട് GCC രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അല്ലെങ്കിൽ മറ്റുള്ള ഏർപ്പാടുകളിൽ ജീവിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവർ ഡിവിഷന്റെ പല പരിപാടികൾക്കും എപ്പോഴും സഹായവുമായി എത്താറുണ്ട്. ഡിവിഷന്റെ മീലാദ് സമ്മേളനം നെല്ലിക്കട്ടയിൽ വെച്ച് നടന്നപ്പോ അൽഹംദുലില്ലാഹ് അതിന്റെ മുഴുവൻ ചെലവും ആ ചെറുപ്പക്കാരാണ് ഏറ്റെടുത്ത് നടത്തി തന്നത്. അതോടൊപ്പം ഈ സാഹിത്യോത്സവ വേദിയിൽ ഈ സാഹിത്യോത്സവിന്റെ പ്രോഗ്രാമുകളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി, ഇതിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഒരു പ്രിന്റർ ആവശ്യമാണ്. തുടർന്നും ഓരോ യൂണിറ്റിലേക്ക് സർക്കുലറും ക്ലാസ് നോട്ടുകളും കൊടുക്കാൻ വേണ്ടി പ്രിന്റർ വളരെ അനിവാര്യമാണ്. അവരോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും അൽഹംദുലില്ലാഹ് ഈ സാഹിത്യോത്സവിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു തആല ആ സ്വരൂപക്കാർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാഅള്ളാഹ് ഒരുപാട് വ്യക്തിത്വങ്ങൾ പറയാൻ, എന്നാൽ സമയം വളരെ വൈകി പോകും. എന്നാലും നമ്മുടെ ഈ സംവിധാനത്തിന് വേണ്ടി, പന്തൽ സംവിധാനത്തിന് വേണ്ടി 10,000-30,000 രൂപയോളം ചെലവ് വരും. അതിന്റെ 1/3 ഭാഗം ഏറ്റെടുത്ത നമ്മുടെ CM ഷെരീഫ്, അല്ലാഹു തആല അദ്ദേഹത്തിന്റെ എല്ലാ ഏർപ്പാടിലും പറക്കത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നേജിക്കാർ മുസാൻ അവരുടെ ഫാമിലി 11,111 രൂപ ഈ മഹത്തായ പരിപാടിയിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതിപ്പോ നിരവധി ആളുകൾ നമ്മുടെ ഇവിടുത്തെ SUAS യൂണിറ്റ് പ്രസിഡന്റ് ഇബ്രാഹിം മഹാജി മദക്കം, അദ്ദേഹം അൽഹംദുലില്ലാ ഞങ്ങൾ ഡിവിഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ പ്രവർത്തകർ ഇറങ്ങുന്നതിനേക്കാളുമധികം ഇങ്ങോട്ട് ഒരുപാട് ഗോൾ ചെയ്തുകൊണ്ട് അവിടെ പോകേണ്ടേ, ഇവിടെ പോകേണ്ടേ, എന്ത് ചെയ്തു, അങ്ങനെ നിരന്തരമായി ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് പ്രവർത്തനത്തിൽ സജീവമായി ഇറങ്ങിയിട്ടുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. സാഹിത്യോത്സവിന്റെ ഈ ഭൗതിക സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി സാഹിത്യോത്സവം തൊട്ടു മുമ്പുള്ള രാത്രി അർദ്ധരാത്രി വരെ കമാനങ്ങളും കൊടിതോരണങ്ങളും കൊണ്ട് ഈ നാടിനെ അലങ്കരിക്കാൻ വേണ്ടി അധ്വാനിച്ച ചെറുപ്പക്കാർ ഈ മഹത്തായ സദസ്സിലിരിക്കുന്നുണ്ട്. നേതാക്കൾ ഈ സ്റ്റേജിലിരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പേര് പറഞ്ഞാൽ ബഹുമാന്യരായ നേതാക്കൾക്ക് വിഷമവും അനുഭവിക്കും. നമ്മുടെ പരിപാടി നമുക്ക് നിർത്തേണ്ടതുണ്ടല്ലോ. ഇൻഷാഅല്ലാഹ് എല്ലാവർക്കും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട സയ്യിദവറുകൾ പ്രത്യേകം ഈ ചെറുപ്പക്കാർക്കും ഇവിടെയുള്ള പ്രവർത്തകർക്കും നേതാക്കൾക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്
എല്ലാവരെയും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, തബൂല് ചെയ്യുമാറാകട്ടെ. ഈ മഹത്തായ പരിപാടിയിൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു, ദീർഘിപ്പിക്കുന്നില്ല. അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഡിവിഷൻ പ്രസിഡന്റ് ബഹുമാന്യരായ ഹാരിസ് മമി സഖാഫി ഉസ്താദ് സ്വാഗതം ആശംസിക്കുന്നു. നമുക്ക് ഈ മഹത്തായ വേദിയിൽ ദുആയി ചെയ്ത് നമ്മളെ അനുഗ്രഹിച്ച ബഹുമാന്യരായ ഒരുപാട് സാദാത്തുക്കളുടെ നേതാവ് ബഹുമാന്യരായ സയ്യിദ് പൂക്കുഞ്ഞി തങ്ങൾ അല്ലാഹു തആല അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സിൽ അനുഗ്രഹിക്കുമാറാകട്ടെ, ദരജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് അള്ളാഹു തആല ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സ്വാഗതം ആശംസിക്കുകയാണ്. മഹത്തായ സാഹിത്യോത്സവിന്റെ സമാപന സമ്മേളനം ധന്യമായ ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രമുഖ പ്രഭാഷകനും മുഹിമാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെന്ററിലെ മുദരിസും കാസർഗോഡ് ജില്ലാ SSFന്റെ അജയ്യനായ പ്രസിഡന്റുമായ അബ്ദുറഹ്മാൻ സഖാഫി ജിബാർ ഉസ്താദ് അവറുകളാണ്. സ്വാഗതം ആശംസിക്കുന്നു. അള്ളാഹു തആല ഉസ്താദ് അവറുകൾക്കും കുടുംബത്തിനും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 1000 സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ വേദിയിലുള്ള സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട അബ്ദുള്ള കുഞ്ഞി ഹാജി എടോണി, മറക്കാൻ സാധിക്കുകയില്ല, ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അബ്ദുള്ള ഹാജി അവറുകൾ ഈ സാഹിത്യോത്സവിന്റെ പരിപാടിക്ക് വേണ്ടി മാസങ്ങളോളം ഇതിന്റെ കളക്ഷന് വേണ്ടിയും മറ്റും ഞങ്ങളോടൊപ്പം ഒരുപാട് വരികയും ഇതിന്റെ എല്ലാ സംവിധാനങ്ങളിലും ഒരു പേരുള്ള ചെയർമാനാകാതെ മുഴുവൻ സമയവും ഒരു പ്രവർത്തകനെ പോലെ ഇറങ്ങിയ അദ്ദേഹം, അള്ളാഹു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. സ്വാഗതം ആശംസിക്കുകയാണ്. സ്വാസംഘത്തിന്റെ രക്ഷാധികാരികളായ ബഹുമാനപ്പെട്ട സുലൈമാൻ ഹാജി, അബൂബക്കർ ഹാജി, അള്ളാഹു ഇരു നേതാക്കൾക്കും ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ. ദീനിന് വേണ്ടി നേതൃത്വം നൽകാൻ ധാരാളം ധാരാളം ദീനീ സംരംഭങ്ങളെ സഹായിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരുപാട് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ അബ്ദുറഹ്മാൻ സാദി വള്ളപ്പാടി ഉസ്താദുകൾക്ക് സ്വാഗതം ആശംസിക്കുന്നു. SSF ജില്ലാ ട്രഷറർ സദീഖ് പുത്തമ്പലം, ജില്ലാ ക്യാമ്പസ് സെക്രട്ടറി ഫാറൂഖ് കുബണൂർ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വേദിയിലുള്ള ബഹുമാനപ്പെട്ട ഹസീന മുസ്ലിയാർ, അതുപോലെ തന്നെ മൊയ്തു മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഹംസ പള്ളപ്പാടി, ഹാഫിദ് അബ്ദുൽ മജീദ് സഖാഫി ഉസ്താദ് സാഹിത്യോത്സവ പരിപാടിക്ക് വേണ്ടി ഉള്ളാളിൽ മുദരിസാണ്, ഇപ്പോൾ കോളേജിലെ ഉസ്താദാണ് അവർകൾ. സാഹിത്യോത്സവത്തിനായിട്ട് 3 ദിവസം മുഴുവൻ സമയവും നമ്മുടെ സാഹിത്യോത്സവത്തിനായിട്ട് മാറ്റിവെച്ചു. പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് എല്ലാവർക്കും മാതൃകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർമാരായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി മദക്കം, ബഹുമാനപ്പെട്ട അബ്ദുള്ള മദ നേജിക്കാർ, ഹാഫിദ് ഷാഫി മുസ്ലിയാർ, സ്വാഗത സംഘത്തിന്റെ ട്രഷറർ CM ഷെരീഫ് മദക്കം, അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പതിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല അവർക്ക് ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഡിവിഷൻ നേതാക്കളായ ഡിവിഷൻ ട്രഷറർ കബീർ ഹമീ സഖാഫി ഉസ്താദ്, വൈസ് പ്രസിഡന്റുമാരായ ഹസീൻ ആർ മിസ്ബാഹി, കാമിൽ സഖാഫി പരപ്പ, ബഹുമാനപ്പെട്ട ആബിദ് നഹീമി ബെളിജം, സെക്രട്ടറിമാരായ അബ്ദുൽ കരീം ജൌഹരി കാളിമുഖം, അതുപോലെ തന്നെ അബ്ദുൽ മജീദ് ഫാളലി കുണ്ടാർ, ഷമീർ പള്ളത്തൂർ, അസ്ലം അടൂർ, മുഴുവൻ നേതാക്കൾക്കും ഈ മഹത്തായ സദസ്സിൽ ഒരുപാട് നേതാക്കൾ ഇരിക്കുന്നുണ്ട്. പ്രൗഢമായ വേദിയാണ്, സമീതിയിരിക്കേണ്ട ഒരുപാട് താഴെ ഇരിക്കുന്നുണ്ട്. ഈ പരിമിതമായ സൗകര്യം എല്ലാവരും ഉൾക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ നേതാക്കൾക്കും, എല്ലാ പ്രവർത്തകർക്കും, മുഴുവൻ ശ്രോതാക്കൾക്കും, ഈ പരിപാടി ശ്രമിക്കുന്ന സഹോദരിമാർക്കും, മുഴുവൻ നാട്ടുകാർക്കും 1000 സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മറക്കാൻ സാധിക്കുകയില്ല, ഈ പരിപാടി സംവിധാനിച്ച നമ്മുടെ പെല്ലാള സൗണ്ട് നാട്ടകൽ അവരുകൾക്കും അവരുടെ ഈ കമ്മിറ്റിക്കും എല്ലാവിധ സ്വാഗതം ആശംസിക്കുന്നു. മുഴുവൻ ആളുകൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് വേദി നിയന്ത്രിക്കാൻ വേണ്ടി ബഹുമാന്യരായ ഹാരിസ് മമ്മി സഖാഫി ഉസ്താദിനെ വളരെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സഖാഫിയെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു. 24th സാഹിത്യോത്സവിലെ അവസാന മത്സരഫലം പുറത്തുവരുന്നു. ജനറൽ വിപ്ലവഗാനം ഫസ്റ്റ് പ്ലേസ് ഗോസ്റ്റ് സുമേരാൻ പാർട്ടി തേലമ്പാടി എ ഗ്രേഡ് 15 points. സെക്കൻഡ് പ്ലേസ് ഗോസ്റ്റ് ഹാരിസ് ആൻഡ് പാർട്ടി കുമ്പടാജെ എ ഗ്രേഡ് 11 points. തേർഡ് പ്ലേസ് ഗോസ്റ്റ് സയ്യിദ് സാലിഹ് ആൻഡ് പാർട്ടി മുള്ളേരിയ ബി ഗ്രേഡ് 5 points. കൺഗ്രാചുലേഷൻ ടു വിന്നർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഏറ്റവും ആദരണീയരായ സയ്യിദ് പൂക്കുഞ്ഞി തങ്ങൾ അവരുടെ മറ്റു കേരള മുസ്ലിം ജമാഅത്തിന്റെയും സുന്നി യുവജന സംഘത്തിന്റെയും സുന്നി വിദ്യാർത്ഥി വിപ്ലവ പ്രസ്ഥാനമാകുന്ന SSF ജില്ലാ ഡിവിഷൻ സോൺ സെക്ടർ സർക്കിൾ യൂണിറ്റ് നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രാജ്യത്തിന്റെ 70-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ബദിയടുക്ക ഡിവിഷൻ സാഹിത്യോത്സവ് സമാപിക്കുകയാണ്. നമുക്കറിയാം, നാം ഈ രാജ്യത്തെ പൗരന്മാരാണ്. 1947 ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നാണ് നാമൊക്കെ അവകാശപ്പെടുന്നത്. ആ രീതിയിലാണ് August 15 സ്വാതന്ത്ര്യദിനമായി നാം ആഘോഷിക്കുന്നത്. 120 കോടി ജനങ്ങളുള്ള നമ്മുടെ ഈ രാജ്യത്ത് ന്യായമായും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്നത് അർത്ഥവത്തായ ഒരു ചോദ്യമാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയല്ല. കാരണം നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ കായിക മാർഗമാകുന്ന ഒളിമ്പിക്സ് നടക്കുകയാണ്. ഈ ഒളിമ്പിക്സിൽ 10 ദിവസം പിന്നിട്ടിട്ടും 120 കോടി ജനങ്ങളുള്ള ഇന്ത്യ രാജ്യത്തിനേക്ക് ഒരു സ്വർണ മെഡൽ പോയിട്ട് ഒരു വെങ്കല മെഡൽ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ചൈന ധാരാളം സ്വർണവും വെള്ളിയും വെങ്കലവും വാരിക്കൂട്ടുന്നതിന്റെ ഇടയിൽ കഴിഞ്ഞ ദിവസത്തെ ചൈനയിലെ മുഴുവൻ പത്രങ്ങളും ഈ രാജ്യത്തെ പരിഹസിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ചൈനയിലെ മുഴുവൻ പത്രങ്ങളും അവരെഴുതിയത് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല, രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലത്തോളം ഒളിമ്പിക്സിൽ ഇതുപോലത്തെ മെഡലുകൾ അവർ പ്രതീക്ഷിക്കേണ്ടതില്ല. പത്രം വളരെ വ്യക്തമായി എഴുതുന്നത് ഇന്ത്യ രാജ്യത്ത് ഇന്ന് വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും പോരുകൾ നടക്കുകയാണ്. അതുകൊണ്ടൊരിക്കലും ഈ രാജ്യത്തിന് ഇത്തരത്തിലുള്ള വലിയ മാമാങ്കങ്ങളിൽ മെഡലുകൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് വളരെ പരിഹാസത്തോടുകൂടെ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ചൈന രാജ്യം നമ്മെ പരിഹസിക്കുമ്പോൾ തീർത്തും ലോകമൊട്ടുക്കും വിശ്വസിക്കുന്നത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, ഈ രാജ്യത്ത് നാം പാഠപുസ്തകങ്ങളിൽ നമ്മുടെ ഇളം തലമുറകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രങ്ങളാണ്. പക്ഷേ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ജീവിച്ചില്ല ഇരുന്നോ എന്ന് ആധുനിക തലമുറയിലെ വിദ്യാർത്ഥികൾ ചോദിക്കേണ്ട രീതിയിൽ രാജ്യത്തെ ഒട്ടുമിക്ക രാജ്യത്തിന് പോരാടിയ, രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധ്വാനിച്ച രാജ്യത്തെ പ്രമുഖരായ പൗരന്മാരെ അവിടെ നിന്ന് പരാമർശിക്കപ്പെടുമ്പോൾ, പരിചയപ്പെടുത്തുമ്പോൾ, കേവലം ഒരു മതത്തിന്റെ ആളുകളെ മാത്രം പരിചയപ്പെടുത്തുമ്പോൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി പൊരുതിയത് ഈ രാജ്യത്തെ അഹിന്ദുവർ മാത്രമാണോ എന്ന് ബോധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുവാൻ വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും, ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ബുദ്ധനും ജൈനനും പോരാടിയിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ ധാരാളം അവരുടെ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് മഹാന്മാരുടെ പാത പിമ്പറ്റിക്കൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അനുചരന്മാരായ സ്വഹാബത്തിന്റെയും സച്ചരിതരായ മഹാരഥന്മാരുടെയും പാത പിന്തുടർന്നുകൊണ്ട് എണിറ്റ് വീഴുന്ന രാജ്യം സ്വരാജ്യസ്നേഹം അത് ഈമാനിന്റെ ഭാഗമാണെന്ന് മഹാരഥന്മാരെ പഠിപ്പിച്ചത് പ്രകാരം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് മുസൽമാൻ ഒരുപാട് മഹാരഥന്മാർ പോരാടിയിട്ടുണ്ട്. അവർ അവിടെ നിന്ന് ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആധുനിക ചരിത്രത്തിൽ അത് കാണാൻ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന് പൂർണ്ണമായി സ്വാതന്ത്ര്യം നേടിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും. കാരണം രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളാകുന്ന മുസ്ലിമീങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾ, അവർ സഹിക്കേണ്ടി വരുന്ന പീഡ
പീഡനങ്ങള് നോക്കുമ്പോൾ ഒരിക്കലും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയിട്ടില്ല. മാത്രവുമല്ല, ഈ രാജ്യത്തിലെ മറ്റു മതവിശ്വാസികളിൽ തന്നെ ജാതിയുടെ പേരിൽ താണവർഗക്കാർ ഇന്ന് രാജ്യത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദലിത് വേട്ട. നമുക്കറിയാം ഈ രാജ്യത്തെ പൗരന്മാരായ പാവപ്പെട്ട ഹിന്ദു മതവിശ്വാസികളായ ദലിതർ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയാണ്, ഏറ്റവും കൂടുതൽ അക്രമിക്കപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു നിലക്കും നമുക്ക് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് എങ്ങനെയെന്ന് ആലോചിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനങ്ങൾ കടന്നുപോകുന്നത്. ഇവിടെയാണ് SSF പേരിട്ട് നിൽക്കുന്നത്. ഈ രാജ്യത്തിന്റെ ചരിത്രങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ വിദ്യാർത്ഥി വിപ്ലവ പ്രസ്ഥാനം ഇവിടെ പോരാടിക്കൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് ഇസ്ലാം ലോകത്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ SSF ഇവിടെ നിന്ന് വിഭാവനം ചെയ്യുന്നത് അത് പരിശുദ്ധ ഇസ്ലാമാണ്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് നബിമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുകളും സച്ചരിതരായ സ്വഹാബത്തും പഠിപ്പിച്ചത്. അവർ എല്ലാ മതവിശ്വാസികളെയും ആദരവോടുകൂടെ കണ്ടിരുന്നു, ബഹുമാനത്തോടുകൂടെ കണ്ടിരുന്നു. ആ രീതിയിൽ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ഒരേ രീതിയിൽ കാണുവാൻ വേണ്ടിയുള്ള വത്താശകളാണ് SSF ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ പ്രസംഗം നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് SSFന്റെ സായുധ്യോത്സവ വേദിയിലാണ്. നമുക്കറിയാം 1973 April 29 പിറവിയെടുത്ത ഈ വിദ്യാർത്ഥി വിപ്ലവ പ്രസ്ഥാനം കഴിഞ്ഞ 43 കേരളത്തിൽ അതുല്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. പക്ഷേ 1993 മുതൽ SSF ഇത്തരത്തിലുള്ള സാഹിത്യോത്സവങ്ങൾ നടത്തുകയാണ്. എന്തിനാണ് ഈ സാഹിത്യോത്സവങ്ങൾ? നമുക്കറിയാം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഓരോ മനുഷ്യരെയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് വ്യത്യസ്തമായ കഴിവുകൾ കൊടുത്തിട്ടാണ്. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അക്കൂട്ടത്തിൽ പ്രഭാഷകരുണ്ടാകാം, അക്കൂട്ടത്തിൽ ഗായകന്മാരുണ്ടാകാം, എഴുത്തുകാരുണ്ടാകാം, വരയ്ക്കാൻ അറിയുന്നവരുണ്ടാകാം. ഇങ്ങനെ വ്യത്യസ്തമായ കഴിവുകൾ വ്യത്യസ്തമായ കഴിവുകളോടുകൂടെയാണ് ഓരോ മനുഷ്യരെയും സൃഷ്ടിച്ചത് എന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയുമ്പോ ആ കഴിവുകളെ കണ്ടെത്തേണ്ട ബാധ്യത ഈ സമുദായത്തിനുണ്ട്. ഈ സമുദായത്തിന്റെ ആ ബാധ്യതയാണ് SSF ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ വിദ്യാർത്ഥികളിൽ അവർക്കുള്ള വ്യത്യസ്തമായ കഴിവുകൾ, എഴുതാൻ കഴിയുന്നവരെ എഴുത്തു മുഖേന പരിശീലിപ്പിച്ച് അവരെ രാജ്യത്തെ ഉന്നതന്മാരായ പൗരന്മാരാക്കുന്നതോടൊപ്പം ഒന്നാം നമ്പർ മുസ്ലിമായി ജീവിക്കാനുള്ള ആഹ്വാനം എഴുത്തിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നാം നൽകുകയാണ്. അതേപോലെ തന്നെ പാടാൻ കഴിയുള്ളവരെ കണ്ടെത്തി അവർക്ക് പാടാനുള്ള അവസരം ഇത്തരത്തിലുള്ള സാഹിത്യോത്സവങ്ങളിൽ ഉണ്ടാകുന്നു. നമുക്കറിയാം കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും യൂണിറ്റ് സാഹിത്യോത്സവങ്ങൾ കഴിഞ്ഞ രണ്ടാമത്തെ ഘട്ടമാകുന്ന 500 വരുന്ന നമ്മുടെ സംസ്ഥാനത്തെ സെക്ടറുകളിൽ സെക്ടർ മത്സരങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ നാം മൂന്നാമത്തെ സ്റ്റേജിലാണ്. ഇപ്പോൾ നാം നിൽക്കുന്നത് ഡിവിഷൻ സാഹിത്യോത്സവയിലാണ്, പ്രതിയെടുക്ക ഡിവിഷൻ സാഹിത്യോത്സവയിലാണ്. ഇങ്ങനെ സംസ്ഥാനത്തെ എല്ലാ ഡിവിഷനുകളിലും സാഹിത്യോത്സവങ്ങൾ നടക്കുന്നു. അതിലും ഒന്നാം സ്ഥാനം നേടുന്ന ഏറ്റവും കഴിവ് തെളിയിക്കുന്ന പ്രതിഭകള് ഇൻഷാ അല്ലാ ജില്ലാ സാഹിത്യോത്സവിൽ മാറ്റൊരുക്കുകയാണ്. September 2, 3, 4 തീയതികളിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പൊർക്കാടി പഞ്ചായത്തിലെ അൽബിഷാറ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ വർഷത്തെ 2016 ജില്ലാ സാഹിത്യോത്സവം നടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളിവിടെ ഒരുപക്ഷെ നിങ്ങളുടെ പേരുകൾ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കാം, ഒരുപക്ഷെ സമ്മാനങ്ങൾ പറയുമ്പോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഫലപ്രഖ്യാപനം നടത്തുമ്പോ നിങ്ങളുടെ പേരുകൾ പറയപ്പെടാത്തതിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. കാരണം നിങ്ങൾ കഴിവുള്ള പ്രതിഭകളാണ്. നിങ്ങൾ യൂണിറ്റും സെക്ടറും കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജിലാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കഴിവുകളുണ്ട്. നിങ്ങളൊരിക്കലും ഈ കഴിവ് അസ്തമിച്ചു എന്ന് കരുതി ഇവിടെ നിന്ന് മത്സരം തീർന്നത് കൊണ്ട് ദുഃഖിക്കേണ്ടതില്ല. വെറും കാലങ്ങളിലോ സാഹിത്യോത്സവങ്ങൾ മാത്രമല്ല, നമുക്ക് SSF 100 നടത്തുന്ന പദ്ധതികളിൽ കേവലം ഒരു പദ്ധതി മാത്രമാണ് സാഹിത്യോത്സവ്. SSFന്റെ പദ്ധതികൾ കേവലം സാഹിത്യോത്സവം മാത്രമല്ല, വ്യത്യസ്തമായ ക്യാബിനറ്റുകളായി യൂണിറ്റുകളിൽ 7 സെക്ടറിൽ 7 ഡിവിഷനിലും ജില്ലയിലെത്തുമ്പോ 9 ഭാരവാഹികളായി വികസിപ്പിക്കുകയും 9 വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോ വിശ്രമമില്ലാതെ പ്രവർത്തന ഗോധയിലാണ് SSF ഉള്ളത്. അതുകൊണ്ട് സാഹിത്യോത്സവം നടക്കുന്ന ഇതേ സമയങ്ങളിൽ SPSന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നു, ക്യാമ്പസ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നു, ഹയർ സെക്കൻഡറി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ പദ്ധതികൾ ഒരേ സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിദ്യാർത്ഥി വിപ്ലവ പ്രസ്ഥാനമാണ്
സഭ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കുള്ള കഴിവുകൾ ഇനിയും പരിപോഷിപ്പിച്ചെടുക്കാൻ എസ് എസ് എഫ് ധാരാളം വേദികൾ ഒരുക്കുന്നുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ കഴിവുകളോ ഇസ്ലാമിന് ഉപകാരപ്പെടുത്തുവാൻ, സമൂഹത്തിന് ഉപയോഗപ്പെടുത്തുവാൻ, ഈ രാജ്യത്തിന് ഉപയോഗപ്പെടുത്തുവാൻ നിങ്ങളെല്ലാവരും മുതിരണമെന്ന് വിനയത്തോടുകൂടി അപേക്ഷിക്കുന്നതോടൊപ്പം ഇവിടെ ഒന്നാം സ്ഥാനം നേടുന്ന ഏറ്റവും മികച്ചു നിൽക്കുന്ന കലാപ്രതിഭകള് ഇൻഷാ അല്ലാ ഇവിടെ നിന്ന് അവർ അടുത്ത 2, 3, 4 തീയതികളില് കാസർഗോഡ് ജില്ലാ സാഹിത്യോത്സവിൽ മാറ്റുരുക്കേണ്ടതുണ്ട്. അവിടെ മാറ്റൊരുക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് പാടിയ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാവട്ടെ. ഒന്നാം സ്ഥാനവും നേടി പിന്നീട് നമ്മുടെ സംസ്ഥാന സാഹിത്യോത്സവ് സെപ്റ്റംബർ 17, 17, 18 തീയതികളിൽ കേരളത്തിന്റെ പുറത്ത് നടക്കുകയാണ്. നമുക്കറിയാം കേരളത്തിലെ 14 ജില്ലകളോടൊപ്പം തന്നെ അതേ രീതിയിൽ മലയാളം സംസാരിക്കുകയും കേരളത്തിന്റെ അതേ പ്രവർത്തന വഴിയിൽ മുന്നോട്ട് പോകുകയും ചെയ്യുന്ന തമിഴ്നാട് സംസ്ഥാനത്തിലെ നീലഗിരി ജില്ലയും കൂടി കേരളത്തോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. ഈ വർഷത്തെ സംസ്ഥാന സാഹിത്യോത്സവ് ഇൻഷാ അല്ലാ തമിഴ്നാടിലെ നീലഗിരി ജില്ലയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോ ഇവിടെ നിന്ന് മറ്റൊരുത്ത ഇവിടെ നിന്ന് കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾ അവിടെയും വിജയിക്കേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിജയികളായ ആളുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഇവിടെ വിജയിച്ചതിൽ സന്തോഷിക്കുന്നതോടൊപ്പം ഇനി അടുത്ത ഘട്ടത്തിൽ എനിക്ക് വിജയിക്കാൻ ഈ ആയുധമായി പോരാ. നമ്മുടെ ആയുധത്തിന്റെ മൂർച്ച കൂട്ടേണ്ടതുണ്ട്. കാരണം നിങ്ങളോട് നേരിടുന്നത്, നിങ്ങളെ നേരിടാൻ വേണ്ടി വരുന്നത് ജില്ലയിലെ വ്യത്യസ്തമായ ഡിവിഷനുകളിൽ നിന്ന് വിജയിച്ച നല്ല കഴിവ് തെളിയിച്ച പ്രതിഭകളാണ്. അതുകൊണ്ട് അവരെ മല്ലിടാൻ, അവരെ നേരിടാൻ നിങ്ങൾ പോകുമ്പോ നിങ്ങളുടെ ആയുധത്തിന്റെ മൂർച്ച കൂട്ടേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രഭാഷണ ശൈലി നന്നാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഗാനം നന്നാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്നാക്കേണ്ടതുണ്ട്. ഇനിയുള്ള ചുരുങ്ങിയ ദിവസങ്ങള് വിശ്രമമില്ലാതെ അധ്വാനിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ഇൻഷാ അല്ലാ നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള എസ് എസ് എഫ് ജില്ലാ കമ്മിറ്റിയുടെ സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ട് വളരെ ഭംഗിയായി പതിയെടുക്ക ഡിവിഷനെ ആതിഥ്യമരുളിയ ഇവിടുത്തെ പള്ളപ്പാടിയിലെ യൂണിറ്റ് കമ്മിറ്റിയെ, എസ് എസ് എഫ് എസ് വൈ എസ് കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് കമ്മിറ്റിക്ക് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് എസ് എസ് എഫ് ജില്ലാ ക്യാമ്പസ് സെക്രട്ടറി ഫാറൂഖ് കുമളൂർ ആശംസിക്കുന്നു, ഹൃദ്യമായി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മാഇൻ. ബഹുമാനപ്പെട്ട സയ്യിദുമാർ, നേതാക്കൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വൈകിയ വേളയിൽ കൂടുതലായൊന്നും പറയുന്നില്ല. അൽഹംദുലില്ലാ, ബദിയടക്ക ഡിവിഷന്റെ സാഹിത്യോത്സവം സമാപിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റ് ഓർമ്മപ്പെടുത്തിയതുപോലെ ഇനി നടക്കുന്ന ജില്ലാ സാഹിത്യോത്സവത്തിലേക്ക് വിജയികളായ വിദ്യാർത്ഥികൾ ഒരുക്കങ്ങൾ നടത്തുകയും ഇവിടെ സമ്മാനങ്ങൾ ഒന്നാം സ്ഥാനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ അവർ വിചാരിക്കേണ്ട, ഞാൻ പരാജയപ്പെട്ടു എന്ന് ഒരിക്കലും വിചാരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു അവസരം കൂടി വന്നിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങൾ, ഇനി വരുന്ന കാലങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ ഒരു അവസരം കൂടി വന്നിരിക്കുകയാണ്. അതിനേക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ദേലമ്പാടി സെക്ടർ ഭാരവാഹികളായ ഉമേർ ഹിമമി, അബ്ദുറഹീം സാദി, ഹുസൈൻ കുമ്പോട് തുടങ്ങിയവർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റ് വരേണ്ടതാണ്. ബദിയടുക്ക ഡിവിഷൻ കമ്മിറ്റിക്ക് വേണ്ടി ജിസിസി രാഷ്ട്രങ്ങളിലെ പ്രവർത്തകർ സ്പോൺസർ ചെയ്ത പ്രിന്റർ ബഹുനിരായ സയ്യിദ് ബി കെ പൂക്കുഞ്ഞി തങ്ങൾ അൽഹദൽ ആദൂർ, ഡിവിഷൻ പ്രസിഡന്റ് ഹാരിസ് റമി സഖാഫി ഉസ്താദിനെ ഏൽപ്പിക്കുന്നു, വളരെ ആദരവോടെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഇൻഷാ അല്ലാ 2017 ബദിയടക്ക ഡിവിഷൻ സാഹിത്യോത്സവന് ആതിഥ്യമരുളുന്ന
തേലമ്പാടി സെക്ടറിനുള്ള പതാക കൈമാറ്റം ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സഫാഫി ഉസ്താദ് സെക്ടർ ഭാരവാഹികളെ ഏൽപ്പിക്കുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലില്ലാഹിൽ ഹംദ്. വേദിയിൽ ചില സമ്മാന വിതരണങ്ങൾ നടക്കുന്നു. മത്സരികൾ അല്ലെങ്കിൽ ടീം മാനേജർമാർ എത്രയും പെട്ടെന്ന് സമ്മാനം സ്വീകരിക്കുക. സബ് ജൂനിയർ ചിത്രരചന ജലസായം ഫസ്റ്റ് പ്ലേസ് ശംഷാദ് കന്യാന കേരള സെക്ടർ ശംഷാദ് കന്യാന പെരടാല സെക്ടർ. സമ്മാനദാനം നിർവഹിക്കുന്നത് സിദ്ദിഖ് ബുഖാരി പള്ളമ്പാടി. ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സബ് ജൂനിയർ ചിത്രരചന ജലച്ഛായം ശംഷാദ് കന്യാന പ്രടാല സെക്ടർ സെക്കൻഡ് പ്ലേസ് ഗോസ് ടു സഹൽ മൂസ നക്രാജെ. സഹൽ മൂസ നക്രാജെ സെക്ടർ ടീം മാനേജറോ മാനേജർ പ്രതിനിധിയോ ഗ്രീൻ റൂമിൽ വരേണ്ടതാണ് എല്ലാ സെക്ടറിലും. സെക്കൻഡ് സഹൽ മൂസ നക്രാജെ. തേർഡ് ബിലാൽ സർക്കള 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 സമ്മാനദാനം നിർവഹിക്കുന്നത് അഷ്റഫ് സക്കാഫി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അഷ്റഫ് സക്കാഫിയെ ആദരപൂർവ്വം ജ്യോതിയിലേക്ക് ക്ഷണിക്കുന്നു. ജനറൽ സംഘഗാനം കാറ്റഗറി എ ഫസ്റ്റ് പ്ലേസ് ഗോസ് ടു ഷഹീർ പള്ളങ്കോട് ആൻഡ് പാർട്ടി തേലമ്പാടി. ജനറൽ സംഘഗാനം കാറ്റഗറി എ ഷഹീർ പള്ളങ്കോട് ആൻഡ് പാർട്ടി തേലമ്പാടി. സെക്കൻഡ് പ്ലേസ് ഗോസ് ടു മനാഫ് ആൻഡ് പാർട്ടി ചെർക്കള ചെർക്കള മനാഫ് ആൻഡ് പാർട്ടി ചെർക്കള ചെർക്കള. തേർഡ് പ്ലേസ് ഗോസ് ടു മുസമ്മിൽ ആൻഡ് പാർട്ടി മുള്ളേരിയ. ഇത് മൂന്നെണ്ണം ഒന്ന് ചോദിച്ചിട്ടുള്ളത് മൂന്നെണ്ണം ഫസ്റ്റ് മൂന്നാം സർട്ടിഫിക്കറ്റും. ജനറൽ ജനറൽ ഗ്രൂപ്പ് സോങ് കാറ്റഗറി എ സെക്കൻഡ് പ്രൈസ് മനാഫ് ആൻഡ് പാർട്ടി ചെർക്കള ചെർക്കള. തേർഡ് മുസമ്മിൽ ആൻഡ് പാർട്ടി മുള്ളേരിയ. സീനിയർ പ്രസംഗം മലയാളം മലയാളം ഫസ്റ്റ് പ്രൈസ് ജാവിദ് എ കെ ചെർക്കള.
സെക്കൻഡ് പ്രൈസ് സജ്ജാദ് മുളേരിയ. സജ്ജാദ് മുളേരിയ. തേർഡ് അബൂബക്കർ കുമ്പടാജ്. സബ് ജൂനിയർ ക്യൂസ് സമ്മാനം വിതരണം ചെയ്യുന്നത് അബ്ബാസ് ബാവ ഓലപ്പള്ളം. സബ് ജൂനിയർ ക്യൂസ് ഫസ്റ്റ് ശംഷാദ് കന്യാന പരടാള സെക്ടർ. സെക്കൻഡ് പ്രൈസ് ഷക്കീൽ പൂത്തപ്പലം മുളേരിയ സെക്ടർ. തേർഡ് പ്രൈസ് മർസൂഖ് പള്ളങ്കോട്. ഹൈസ്കൂൾ ഹൈസ്കൂൾ ഭക്തിഗാനം സെക്കൻഡ് അഫ്നാസ് ഇക്രാജെ. തേർഡ് ഷഹീർ പള്ളങ്കോട് തലമ്പാടി. ജൂനിയർ മാപ്പിളപ്പാട്ട് ഫസ്റ്റ് പ്രൈസ് അജ്ഫാൻ സർക്കള. സെക്കൻഡ് പ്രൈസ് ഷബീബ് നക്രാജ്. തേർഡ് പ്രൈസ് ഇൻഷാദ് പള്ളപ്പാടി. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. സമ്മാനം വിതരണം ചെയ്യുന്നത് ഹസീനാർ ബദരിയ. ഫസ്റ്റ് പ്ലേസ് ഗോസ് ടു ജൂനിയർ റീഡിംഗ് അറബി മലയാളം. ഫസ്റ്റ് പ്ലേസ് ഗോസ് ടു ഹാദിക് ഹസൻ കോരിക്കാർ. സെക്കൻഡ് പ്രൈസ് ഷാക്കിർ നക്കറാജ്. തേർഡ് പ്ലേസ് നൂർ മുഹമ്മദ് ദേലമ്പാടി. ജൂനിയർ അറബി റീഡിംഗ് ഫസ്റ്റ് പ്ലേസ് ഹാദിക് ഹസൻ കോരിക്ക പെരടാല. സുനൈഫ് പള്ളങ്കോട് ദേലമ്പാടി. തേർഡ് പ്ലേസ് ഉമർ ഫാറൂഖ് കുമ്പടാജ്. ഹൈസ്കൂൾ മധുഗാനം ഫസ്റ്റ് പ്ലേസ് ഗോസ്റ്റു മുഹമ്മദ് മുസമ്മിൽ കുമ്പടാജ്. സെക്കൻഡ് ഷഹീർ പള്ളങ്കോട്. തേർഡ് ഷബീർ അനസ് മുളേരിയ. ഷഹീർ അനസ് മുളേരിയ. സമ്മാനം വിതരണം ചെയ്യുന്നത് ഇസ്മായിൽ പൊടിക്കളം. ക്ഷണിക്കുന്നു. ജനറൽ ഗ്രൂപ്പ് സോങ് ഗർഗർ ബി. ഫസ്റ്റ് പ്രൈസ് ഉമൈർ ദേലമ്പാടി. സെക്കൻഡ് പ്രൈസ് മുഫീദ് എം പി ചെർക്കള. തേർഡ് പ്രൈസ് ഹാരിസ് കുമ്പടാജ്.